നമസ്കാരം, ഇത് വൺ ഇന്ത്യ മലയാളം. മുഖത്തിന്റെയും ചർമ്മത്തിന്റെയും നിറം വർദ്ധിപ്പിക്കാൻ ഒരുവിധപ്പെട്ട എല്ലാ വഴികളും പരീക്ഷിക്കുന്നവരാണ് നമ്മളിൽ പലരും. പലപ്പോഴും ഇത്തരം പരീക്ഷണങ്ങളെല്ലാം ദോഷമായും വരാറുണ്ട്. എന്നാൽ പ്രകൃതിദത്തമായ വഴികളിലൂടെ മുഖത്തിന്റെ നിറം വർദ്ധിപ്പിക്കാമെന്ന് തന്നെയാണ് പഠനങ്ങൾ പറയുന്നത്. മഞ്ഞളും രക്തചന്ദനവും ഒക്കെ മുഖത്തിന്റെ കാന്തി വർദ്ധിപ്പിക്കും എന്നറിയാം. എന്നാൽ തൈര് കൊണ്ട് മുഖം വെളുപ്പിക്കാമെന്നറിയാമോ? തൈരിനോടൊപ്പം മറ്റ് പലതും ചേരുമ്പോൾ മുഖത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളെ അതിശയിപ്പിക്കും. 4 ദിവസം താഴെ പറയുന്ന രീതിയിൽ തൈര് ഉപയോഗിക്കുമ്പോൾ അത് മുഖത്തിന് പലതരത്തിലുള്ള പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഏതൊക്കെയാണ് ആ രീതികളെന്ന് നോക്കാം. തൈരും അരിപ്പൊടിയും മിക്സ് ചെയ്ത് തേക്കുന്നത് മുഖത്തിന് നിറവും തിളക്കവും ഉണ്ടാക്കുന്നു. 1 ടേബിൾ സ്പൂൺ തൈരിൽ 1 ടീസ്പൂൺ അരിപ്പൊടി മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇത് മുഖത്തിന് തിളക്കവും നിറവും നൽകും. തൈരിനൊപ്പം ഉരുളക്കിഴങ്ങ് നീരും ഗ്ലിസറിനും മിക്സ് ചെയ്ത് തേക്കുന്നത് മുഖത്തിന്റെ നിറം വർദ്ധിപ്പിക്കുകയും മുഖത്തെ കറുത്ത പാടുകളും വരൾച്ചയും ഇല്ലാതാക്കുകയും ചെയ്യും. തൈരും തക്കാളി നീരും തേനുമാണ് മറ്റൊന്ന്. ഇത് മൂന്നും കൂടി തുല്യ അളവിലെടുത്ത് മുഖത്ത് തേച്ചു പിടിപ്പിച്ചാൽ മുഖത്തെ അത്ഭുതം 4 ദിവസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും. തൈരും കറ്റാർവാഴയും ഒലിവ് ഓയിലും മിക്സ് ചെയ്ത് മുഖത്ത് തേക്കാം. 15 മിനിറ്റിന് ശേഷം ഈ മിശ്രിതം മുഖത്തിരുന്ന് ഡ്രൈ ആകും. അപ്പോൾ കഴുകിക്കളയാവുന്നതാണ്. തൈരും നാരങ്ങാനീരും ഓട്സും മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് ചർമ്മത്തിന് തിളക്കം നൽകുന്നതോടൊപ്പം നിറവും മൃദുത്വവും നൽകുന്നു. തൈരും കുക്കുംബറുമാണ് മറ്റൊന്ന്. നല്ലതുപോലെ മൂത്ത വെള്ളരിക്കയുടെ നീര് തൈരിൽ മിക്സ് ചെയ്ത് മുഖത്ത് തേക്കാം. 5 മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയുക. നമുക്കറിയാം, ഓറഞ്ച് തൊലിയിൽ ഒരുപാട് വിറ്റാമിനുകളുണ്ട്. ഇത് ചർമ്മത്തിന് തിളക്കവും നിറവും തരുന്നു. തൈരിൽ റോസ് വാട്ടറും ഓറഞ്ച് തൊലി പൊടിച്ചതും മിക്സ് ചെയ്ത് തേച്ചാൽ നല്ല നിറം ലഭിക്കും. അപ്പോൾ ആർട്ടിഫിഷ്യൽ ക്രീമിന് പുറകെയുള്ള ഓട്ടമൊക്കെ നിർത്തുക. 1 പാക്കറ്റ് തൈര് വാങ്ങിക്കുക. മുകളിൽ പറഞ്ഞ ടിപ്സ് ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വാർത്തകൾക്കായി വൺ ഇന്ത്യ മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.